ഏത് തരം ആവശ്യത്തിനും സംരംഭവുമായി ബന്ധപ്പെട്ട് ഏത് തരം ആവശ്യത്തിനും 10 ലക്ഷം രൂപ വരെ ലോണും 25% വരെ സബ്സിഡിയും ലഭിക്കുന്ന ഒരു ചെറിയ സ്കീമിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്വാഗതം എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക്. നമ്മുടെ ആവശ്യം എന്തുമാവട്ടെ, ഒരു പലചരക്ക് കടയോ, ഒരു സ്റ്റേഷണറി കടയോ, ഒരു മൊബൈൽ ഷോപ്പോ, ഒരു ഡയറി യൂണിറ്റോ, ഒരു പശു, ആട്, എരുമ ഇവയുടെ ഫാമുകളോ, ഒരു ചിക്കൻ ഫാമോ, കോഴിയിറച്ചി ഫാമോ, പൗൾട്രി ഫാമോ, അല്ലെങ്കിൽ ഒരു ചെറിയ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പോ, ഒരു ഫർണിച്ചർ വർക്ക്ഷോപ്പോ, ഒരു DTP സെൻറ്ററോ, ഒരു ഫോട്ടോ കോപ്പിയർ സെൻറ്ററോ, അല്ലെങ്കിൽ അതുപോലുള്ള ജനസേവന കേന്ദ്രമോ, കെട്ടിടങ്ങളുടെയൊക്കെ പ്ലാൻ വരച്ചു കിടക്കുന്ന ചെറിയ ഓഫീസോ, അതുപോലെ ചെറിയ ലോണ്ട്രി യൂണിറ്റോ, അതുപോലെ പിക്കിൾ അച്ചാറുണ്ടാക്കുന്ന യൂണിറ്റോ, ഏത് തരം ആവശ്യങ്ങൾക്കും 10 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പ വേണം എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആശ്രയിക്കാവുന്ന ഒരു പദ്ധതിയാണ് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി നടപ്പാക്കി വരുന്ന മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് എന്ന് പറയുന്നത്. മിനിമം 2 പേര്, 2 വ്യത്യസ്ത കുടുംബങ്ങളിൽപ്പെട്ട ആൾക്കാരായിരിക്കണം കേട്ടോ, മിനിമം 2 പേര് ചേർന്ന് നമുക്ക് ഈ സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഈ സ്കീമിൽ എല്ലാത്തരം ആക്ടിവിറ്റികൾക്കും അപേക്ഷിക്കാം എന്നുള്ളതാണ് ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ ഒരു വണ്ടി വാങ്ങണം, ഒരു ഓട്ടോറിക്ഷ വാങ്ങണം, അല്ലെങ്കിൽ 10 ലക്ഷം രൂപയിൽ താഴെയുള്ള ഏതെങ്കിലും ഒരു വെഹിക്കിൾ വാങ്ങണം, അതിനൊക്കെ നമുക്ക് ഈ സ്കീം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിന് പരമാവധി കിട്ടുന്ന വായ്പ എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ വരെയാണ്. അതിൽ 25% സബ്സിഡി, അത് പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് സംരംഭകർക്ക് കിട്ടുക. അതായത് 8 ലക്ഷം രൂപ ലോൺ എടുത്താലും 2 ലക്ഷം രൂപ സബ്സിഡി കിട്ടും, 10 ലക്ഷം രൂപ ലോൺ എടുത്താലും 2 ലക്ഷം രൂപ സബ്സിഡിയെ കിട്ടൂ. അതായത് 25% പരമാവധി 2 ലക്ഷം രൂപ എന്നുള്ളതാണ് ഇതിൻ്റെ ലിമിറ്റ്. കേരളത്തിലെ എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചുകൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ പറയുന്നില്ല. പ്രായം പറയുന്നത് 20-നും 40-നും ഇടയിൽ ആയിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും ഇളവ് അനുവദിക്കുന്നുണ്ട്. ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നുണ്ട്. ഇപ്പം OBC വിഭാഗക്കാരാണെങ്കിൽ 43 വയസ്സ് വരെ ആകാം, SC ST ആണെങ്കിൽ 45 വയസ്സ് വരെ അപേക്ഷിക്കാം. ഇതിന് 1 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം എന്നും പറയുന്നുണ്ട്. കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛൻ, അവിവാഹിതരുടെ കേസിൽ അച്ഛനും അമ്മയും അവരുമടങ്ങുന്ന സഹോദരങ്ങളുമടങ്ങുന്നതാണ് കുടുംബം. വിവാഹിതരുടെ കേസിൽ ഭാര്യയോ ഭർത്താവോ അടങ്ങുന്ന മക്കളും അടങ്ങുന്നതാണ് കുടുംബം. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. സ്വന്തമായി ഒരു തൊഴിൽ കണ്ടെത്താൻ കഴിയുന്ന ഏത് തരം ആക്ടിവിറ്റിക്കും അപേക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞത് 2 പേരും, പരമാവധി 5 പേരുമാണ് ഇതിൽ അപേക്ഷിക്കാൻ വേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ വേണ്ട മറ്റൊരു കണ്ടീഷൻ എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ്. പക്ഷേ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല, ഈ ചില ട്രേഡുകളിൽ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ മാൻഡേറ്ററി അല്ല എന്നും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇനി ഇപ്പോൾ നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാവുന്ന ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക്, ഒരു തയ്യൽ യൂണിറ്റിനോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറിനോ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക് ഒരു 10 ലക്ഷം രൂപ വായ്പ ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ നേരെ നമ്മുടെ പേര് എവിടെയാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ചെല്ലുക, അല്ലെങ്കിൽ ഓരോ ജില്ലയിലും ജില്ലാ എംപ്ലോയ്മെൻറ്റ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഓഫീസറുണ്ട്. ജില്ലയിൽ തന്നെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഓഫീസറുണ്ട്. അദ്ദേഹത്തെ കണ്ടാലും നമുക്ക് നേരിട്ട് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇൻകം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും പിന്നെ നമ്മുടെ തിരിച്ചറിയൽ രേഖകളും ഒരു ചെറിയ പ്രോജക്റ്റ് റിപ്പോർട്ടും പിന്നെ ഇതിന് മെഷീനറിക്കും മറ്റും വേണ്ട ക്വട്ടേഷനുകളും എല്ലാം സഹിതം
നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏത് ബാങ്കിലേക്കാണ് അപേക്ഷ ശുപാർശ ചെയ്യേണ്ടത് എന്ന് കൂടി നമ്മൾ പറയണം. കാരണം ഈ വായ്പ തരുന്നത് ബാങ്കാണ്. ബാങ്ക് വായ്പ അനുവദിച്ചു കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ അതിൻ്റെ സബ്സിഡി, അതായത് അനുവദിക്കുന്ന വായ്പയുടെ പദ്ധതി ചെലവിൻ്റെ 25% പരമാവധി 2 ലക്ഷം രൂപ വരെ സബ്സിഡി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കും. 15 ദിവസത്തിനുള്ളിൽ ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കും എന്നാണ് നിയമപരമായിട്ട് ഇത് പറയുന്നത്. ആ ഒരു സൗകര്യവും ആൾക്കാർക്ക് ഉപയോഗപ്പെടുത്താം. എംപ്ലോയ്മെൻ്റ് ഡിപ്പാർട്ട്മെൻ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എംപ്ലോയ്മെൻ്റിൽ ഓൺലൈനായി അപേക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓഫ്ലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. നമുക്ക് ഏത് തരം വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതിക്കും വായ്പ കിട്ടും എന്നുള്ളതാണ് ഈ മൾട്ടി പർപ്പസ് ജോബ് ക്ലബ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. മറ്റ് പല സ്കീമുകളും അവൈലബിൾ ആയിട്ടുള്ള പല സ്കീമുകൾക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന വ്യവസായത്തിനോ സർവീസിനോ മാത്രമേ ലഭിക്കുകയുള്ളൂ, ഫാമുകൾക്കൊന്നും തന്നെ ലഭിക്കില്ല. ഇപ്പോൾ 10 പശുവിനെ വാങ്ങണമെന്ന് വിചാരിച്ചാലൊന്നും മറ്റ് സ്കീമുകൾ ലഭിക്കില്ല. എന്നാൽ ഈ മൾട്ടിപർപ്പസ് ജോബ് ക്ലബ് എന്ന് പറയുന്ന സ്കീമിൽ എല്ലാത്തരം ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റികൾക്കും വായ്പ കിട്ടും. എംപ്ലോയ്മെൻറ്റ് വഴി വായ്പ കിട്ടും. അത് അപേക്ഷിച്ച് നിങ്ങളുടെ ഒരു സ്വയം തൊഴിൽ സംരംഭം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്ന ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് ആ വായ്പ ലഭിക്കാനുള്ള സൗകര്യമാണുള്ളത്. അപ്പോൾ ബാങ്കിൻ്റെ പേരൊക്കെ പറഞ്ഞ് ബാങ്കുമായിട്ട് മുൻകൂട്ടി ഒന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. ഇതിനൊരു 5 ദിവസത്തെ ഒരു ട്രെയിനിങ്ങും കൊടുക്കാറുണ്ട്. അപ്പോൾ 10 ലക്ഷം രൂപ വരെ 25% പലിശയിൽ ഏത് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന മൾട്ടിപർപ്പസ് ജോബ് ക്ലബിൻ്റെ വിശേഷങ്ങളാണ് നാം കേട്ടത്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.